വിവിധ ശാരീരിക പ്രക്രിയകളെ പിന്തുണക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം നിലനിർത്തുന്നതിനും ശരീരത്തിന് ചെറിയ അളവിൽ ആവശ്യമായ മൈക്രോ ന്യൂട്രിയൻസ് ഏതെല്ലാം? ഹായ്, ഞാൻ ഹാരിസ് ഒറ്റപ്പാലം, സെല്ലുലാർ ഹെൽത്ത് കോച്ച്. ഊർജം നൽകുന്ന മാക്രോ ന്യൂട്രിയന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി മൈക്രോ ന്യൂട്രിയന്റുകൾ കലോറി നൽകുന്നില്ല. എന്നാൽ ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിനും പരിപാലനത്തിനും നിർണായകമായ ഘടകമാണ് മൈക്രോ ന്യൂട്രിയൻസ്. സൂക്ഷ്മ പോഷകങ്ങളിൽ വിറ്റാമിനുകളും ധാതുക്കളും ഉൾപ്പെടുന്നു. വിറ്റാമിനുകൾ ശരീരത്തിലെ സാധാരണ വളർച്ചയ്ക്കും വികാസത്തിനും ഉപാപചയ പ്രക്രിയകൾക്കും ആവശ്യമായ ജൈവ സംയുക്തങ്ങളാണ് വിറ്റമിനുകൾ. അവയെ രണ്ട് വിഭാഗങ്ങളായി തിരിക്കാം. കൊഴുപ്പ് ലയിപ്പിക്കുന്ന വിറ്റാമിനുകൾ, ഇതിൽ വിറ്റമിൻ ഇ, വിറ്റമിൻ ഡി, വിറ്റമിൻ ഇ, വിറ്റമിൻ കെ എന്നിവ ഉൾപ്പെടുന്നു. അവ കൊഴുപ്പിൽ ലയിക്കുകയും ശരീരത്തിലെ ഫാറ്റ് ടിഷ്യൂകളിൽ സൂക്ഷിക്കുകയും ചെയ്യും. കൊഴുപ്പ് ലയിക്കുന്ന വിറ്റാമിനുകളുടെ നല്ല ഉറവിടങ്ങളിൽ പാലുൽപ്പന്നങ്ങൾ, മുട്ട, കൊഴുപ്പുള്ള മത്സ്യം, ധാന്യങ്ങൾ, നിറങ്ങളാൽ സമ്പന്നമായ പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുന്നു. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ, ഈ വിഭാഗത്തിൽ വിറ്റമിൻ സി, ബി കോംപ്ലക്സ് വിറ്റാമിനുകൾ എന്നിവ ഉൾപ്പെടുന്നു. വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ശരീരത്തിൽ സംഭരിക്കപ്പെടുന്നില്ല, അതിനാൽ പതിവായി കഴിക്കേണ്ടത് ആവശ്യമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, മാംസം, പാലുൽപ്പന്നങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഭക്ഷണങ്ങളിൽ അവ കാണാൻ സാധിക്കും. പ്രധാന ധാതുക്കൾ, ഇവ താരതമ്യേന വലിയ അളവിൽ ആവശ്യമാണ്. കൂടാതെ കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, സോഡിയം, മഗ്നീഷ്യം, ക്ലോറൈഡ് തുടങ്ങിയ ധാതുക്കളും ഇതിൽ ഉൾപ്പെടുന്നു. പാലുൽപ്പന്നങ്ങൾ, മാംസം, മത്സ്യം, ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയുൾപ്പെടെ വിവിധ ഭക്ഷണങ്ങളിൽ പ്രധാന ധാതുക്കൾ കാണപ്പെടുന്നു. ട്രേസ് മിനറൽസ്, ഇവ ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, എന്നാൽ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് അവ എപ്പോഴും പ്രധാനമാണ്. അയൺ, സിങ്ക്, ചെമ്പ്, മാംഗനീസ്, അയഡിൻ, സെലീനിയം, ക്രോമിയം എന്നിവ ട്രേസ് മിനറലുകളാണ്. സമുദ്ര വിഭവങ്ങൾ, പരിപ്പ്, വിത്തുകൾ, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയ ഭക്ഷണങ്ങൾ ധാതുക്കളുടെ നല്ല ഉറവിടങ്ങളാണ്. പലതരം പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, ലീൻ പ്രോട്ടീനുകൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന സമീകൃത ആഹാരത്തിലൂടെയാണ് സൂക്ഷ്മ പോഷകങ്ങൾ സാധാരണയായി നമുക്ക് ലഭിക്കുന്നത്. മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണക്കുന്നതിനും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാവുന്ന മൈക്രോ ന്യൂട്രിയന്റ് കുറവുകൾ തടയുന്നതിനും സൂക്ഷ്മ പോഷകങ്ങളുടെ സമീകൃത ഉപഭോഗം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു.